ഹായ് ഹലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കുറച്ച് കറിയൊക്കെ ഉണ്ടാക്കി ചോറുണ്ണാം. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിയപ്പോൾ വെച്ച ചോറിനാറായപ്പോൾ തന്നെ ഏട്ടനൊരു ട്വിസ്റ്റായിട്ട് വന്നായിരുന്നു. അപ്പോൾ അതെന്താണെന്നൊക്കെ നമുക്ക് വരും വഴി കാണാം കേട്ടോ. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഇവിടെ 5-6 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചേക്കണയാണ്. പിന്നെ മറ്റേ അടുത്ത പാത്രത്തിനകത്ത് സവോള, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കൂർക്കത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ആ പാത്രത്തിൽ നമ്മുടെ കൂർക്ക ചിരണ്ടിയിട്ടിട്ട് വെള്ളവും പാകത്തിന് ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം മീൻ എടുക്കാം. മീൻ വന്നപ്പോൾ തന്നെ മീൻ പോയി മേടിച്ച്, കിളിമീനാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ അതിനെ നന്നാക്കി വറുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ചതച്ചെടുക്കാം. അപ്പം നമ്മുടെ അരയ്ക്കാനുള്ള തേങ്ങയ്ക്കകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിനകത്ത് കൂടാതെ നമ്മൾ സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് നമ്മുടെ മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ളത് അതിനകത്തേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സവോളയൊക്കെ വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്ത് വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് നമ്മുടെ വെന്ത കൂർക്കയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അപ്പത്തേന് നിച്ചു അത് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിച്ചുവിനെ അവിടെ ഇരുത്തിയിട്ടാണ് ഈ അടുക്കളയിൽ കയറി പണിയൊക്കെ ചെയ്യണത്. പിന്നെ ഈ കുറേയൊക്കെ തലേദിവസം തന്നെ ഞാൻ ചെയ്ത് വെക്കും. രാവിലത്തേക്കുള്ളത് മീൻസ് തേങ്ങ ചിരണ്ടി വയ്ക്കുക, സവോള അരിഞ്ഞ് വയ്ക്കുക, ഇതൊക്കെ നേരത്തെ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാൻ നോക്കിയപ്പോഴാണ് ചിക്കൻ മസാല ഇല്ലെന്ന് കണ്ടത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഇനി താഴത്തെ അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ കൂർക്കയിലിട്ട് അരപ്പൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി വാങ്ങുവാണ് കേട്ടോ. അപ്പോൾ അതായത് നമുക്കിനി മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സവോള മിക്സ് ഇടാം. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിക്കോളും. എല്ലാവർക്കും അറിയാവുന്ന ടിപ്പാണ്, എന്നാലും ഞാൻ ചുമ്മാ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം ഒരു പാത്രം എടുത്ത് പാത്രത്തിനകത്തേക്ക് മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ചിക്കൻ മസാല ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. സാധാരണ പാത്രത്തിലോട്ടല്ല, ഡപ്പയിലാണെങ്കിൽ ഡപ്പയിൽ നിന്ന്, അല്ലെങ്കിൽ കവറിലാണെങ്കിൽ കവറിൽ നിന്ന് ഡയറക്റ്റ് ഇടുകയാണ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഫോൺ പിടിച്ചുകൊണ്ട് വീഡിയോയും കൂടെ എടുക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇട്ട കറക്റ്റ് അളവ് മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു പാത്രത്തിലോട്ട് ആക്കിയിട്ട് ഇട്ടുന്നുള്ളൂ. അപ്പോൾ അതിന് നിച്ചു പിന്നെ ഇരുന്ന് മടുത്തിട്ട് അവൾ കരച്ചിൽ തുടങ്ങി. അപ്പോൾ കുറച്ച് നേരം അവളെ എടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ അതിനും പൊടി ചൂടാകലൊക്കെ കഴിഞ്ഞു. പൊടി ചൂടായി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കണം നമ്മുടെ തേങ്ങാപ്പാൽ എടുത്ത് ഒഴിക്കുവാണ്. ഞാൻ നിച്ചും കൂടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേനും തേങ്ങാപ്പാലൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്തിടണം? മുട്ട ഇടണം. അപ്പോൾ കോഴിയിട്ട മുട്ട നമ്മൾ പിന്നെ അതിനകത്തേക്ക് എടുത്തിടുവാണ്. ഓരോന്നായിട്ട് ഇടുന്നത് എനിക്ക് വട്ടാണെന്ന് നിങ്ങൾ ഓർക്കും. ഞാൻ മൊത്തം കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ണി വേറെ വെള്ള വേറെ ഒക്കെ ആയിട്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ ഓരോന്നോരോന്ന് പറക്കി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറികളിലൊരു കറിയാണ് കേട്ടോ മുട്ടക്കറി. ചോറിന് കൂട്ടാനായിട്ടാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ദാണ്ട ഈ മീൻ നന്നാക്കണം. അപ്പോൾ ഇത്രയും മീനാണ് നന്നാക്കുന്നുള്ളൂ. അത്യാവശ്യത്തിനുള്ളത് മാത്രം വറുത്തെടുക്കാൻ ഓർത്തുകൊണ്ടാണ്. എൻ്റെ കത്ര കണ്ട് പേടിക്കേണ്ട, കത്രയും കൊണ്ടാണ് ഞാൻ മീൻ നന്നാക്കണത്. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സും നമ്മുടെ മീൻ പരട്ടി വയ്ക്കാം. നമ്മൾ മീൻ വറുക്കുമ്പോൾ മീനിനകത്തേക്ക് നല്ല മുളകൊക്കെ നല്ലപോലെ വേഗം പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ അരമണിക്കൂർ പുറത്ത് വയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ 5 മിനിറ്റെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ വേഗം തന്നെ അരപ്പെല്ലാം മീനിനകത്തേക്ക് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ സമയം ഇല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ കുറച്ച് സമയം മതി. സമയം ഉണ്ടെങ്കിൽ എപ്പോഴും പുറത്ത് വയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഇവിടെ കൂർക്കത്തോരനിരിക്കുന്നുണ്ട്, ഇവിടെ മീൻ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉച്ചയപ്പോൾ തന്നെ ഏട്ടൻ വന്നിട്ട് ചോറ് കോരിയിടുവാണ്. അപ്പം നമ്മുടെ മുട്ടക്കറിയും കൂർക്കത്തോരനും മീൻ വറുത്തതും ഒരു പപ്പടം കാച്ചിയായിരുന്നു. ആ പപ്പടവും ഇന്നലത്തെ കുറച്ച് ബീഫ് കറി ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ മൂവാറ്റുപുഴയ്ക്ക് പോയപ്പോൾ കടയിൽ കയറി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ബീഫ് കറി എല്ലാം കൂടെ കൂട്ടി ഞാൻ ചോറ് കൊണ്ടുവന്ന് വെച്ചു. ഞങ്ങൾക്കെല്ലാം ഓരോ ചോറ് വാരി തന്നതിന് ശേഷം നോക്കിയപ്പോൾ ഏട്ടൻ ചോറ് മാറ്റി വെച്ചിട്ട് അടുത്ത കവർ കൂട്ടിക്കാട്ടോ നോക്കിയപ്പോൾ ബിരിയാണി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബിരിയാണി ആണിപ്പോൾ പിന്നെ ഈ കഷ്ടപ്പാടൊക്കെ വെറുതെ ആയി പോയല്ലോ. അപ്പം പിന്നെ ഇനി ബിരിയാണി കഴിക്കത്തുള്ളൂ, ചോറുണ്ണത്തില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ ബിരിയാണി കഴിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്. വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോലെ കേട്ടോ.